നമസ്കാരം ഏവർക്കും. സുഭാഷ് മാത്സ് ക്ലാസ് മുതൽ സ്വാഗതം. നമ്മളിപ്പോൾ വന്നത് 10-ാം ക്ലാസ് പ്ലസ് ടു ഇവരുടെ പബ്ലിക് എക്സാമായിട്ട് ബേസ് ചെയ്തുള്ള ലേറ്റസ്റ്റ് ന്യൂസാണ്. ഇതേപോലുള്ള ന്യൂസുകളും കാര്യങ്ങളും എല്ലാം ഈ ചാനലിൽ കൂടെ ഉടൻ വന്നിരിക്കും. അതുകൊണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ മറക്കാതെ ചെയ്ത് നിങ്ങൾ മറ്റുള്ളവരൊന്ന് ഷെയർ ചെയ്തേക്കണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കണം. ഓക്കെ, അപ്പോൾ ഇവരുടെ പബ്ലിക് എക്സാം മാർച്ചിൽ നടത്തുന്നതിനെ കുറിച്ചുള്ള ഒരു ആലോചനയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് പ്ലസ് ടു കുട്ടികൾ വളരെ ഷോക്കിംഗ് ന്യൂസ് പോലെ തന്നെയാണ് കാണുന്നത്. കാരണം അവർ പല കുട്ടികളും പഠിച്ചു തുടങ്ങിയിട്ട് പോലും ഇല്ല. ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചു തുടങ്ങിയതാണെങ്കിൽ തന്നെ കുറച്ചൊക്കെ ആയിട്ടുള്ളൂ, ഒന്നുമേ ഒന്നും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. സ്കൂളിലാണെങ്കിൽ പോലും കുറച്ചേ പഠിപ്പിച്ചതായിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ രീതി കൂടെ വരുമ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് പോലും ഇതിന് സമ്മതിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. 10-ാം ക്ലാസ്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ കുറേ ടോപ്പിക്സൊക്കെ തീർന്നുണ്ട്. ഏകദേശം ഒരു 70% ടോപ്പിക്സുകളും സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. കുട്ടികളാണെങ്കിലും ഒരുവിധമൊക്കെ എക്സാമിന് വേണ്ടി അത്രയൊക്കെ എഴുതിയിട്ടുണ്ട്. അവർക്കപ്പോൾ മാർച്ച് നടത്തിയാലും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പ്ലസ് ടു കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ അത് വളരെ സാധ്യത കുറവാണ്. അവർക്കതൊരു പേടി പോലെയായിരിക്കും കാണുന്നത്. അതുകൊണ്ട് എന്തായാലും അതൊന്ന് മാറ്റിവെച്ച് ഏപ്രിൽ മെയ് എന്ന് പറയുന്ന മാസത്തിലോട്ട് മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം വരുന്നുണ്ട്, അതും ഒരു 10 ദിവസം സ്കൂളിൽ നമുക്ക് നഷ്ടപ്പെടും, പഠിത്തം നടക്കില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള രീതികളിൽ വരുമ്പോൾ എന്തായാലും ഇത് ലേറ്റ് ആക്കുന്നതായിരിക്കും ഇത്രയൊക്കെ നല്ലത്. കുട്ടികൾക്ക് പേടിയില്ലാതെ കോൺഫിഡൻസോടുകൂടി പഠിച്ച് എഴുതാനുള്ള ഒരു അവസരം അവർക്ക് കൊടുക്കണം. കൂടാതെ കഴിഞ്ഞ വർഷം 40% വരെ നമ്മുടെ ഫോക്കസ് ഏരിയയിൽ, ഈ വർഷം അതൊരു 60% ആക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിൻ്റെ പോർഷൻസ് പോലും എത്തിയിട്ടുമില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ രീതിയിൽ കൂടെ നോക്കുമ്പോൾ എക്സാം എന്തായാലും മാർച്ചിൽ നടത്തുന്നതിനോട് ആർക്കുമേ ഒരു അഭിപ്രായം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ന്യൂസുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ചാനലിൽ കൂടെ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മാക്സിമം എല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാ കുട്ടികളും അതിനെക്കുറിച്ച് മീൻസ് ഇത് നടത്തരുത് എന്നുള്ള രീതിയിൽ കൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് മാറ്റി വെച്ചിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ നമസ്കാരം.